ഹായ് എവരിവൺ, സീരീസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാന്തല്ലൂർ ട്രാവൽ വ്ലോഗിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും കാന്തല്ലൂരിലേക്കുള്ള റോഡ് ട്രിപ്പായിരുന്നു ഇതിനു മുമ്പത്തെ വ്ലോഗ്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. ആ വ്ലോഗിൽ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ സാൻഡൽ കാഫേയിലാണ് ഉള്ളത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് കാഴ്ചയാണ് കേട്ടോ ഇത്. കോടമഞ്ഞ് മൂടിയിരിക്കുന്നത് നോക്കൂ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കാന്തല്ലൂരും മറയൂരും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ ഒരു ജീപ്പ് ബുക്ക് ചെയ്തു. റിസോർട്ടിൽ ഇതൊക്കെ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ജീപ്പിൽ യാത്ര തുടങ്ങി. ആദ്യം പോയത് ഇറച്ചിൽപ്പാറ വെള്ളച്ചാട്ടം കാണാനായിരുന്നു. ഇത് കാന്തല്ലൂരും മറയൂരിൻ്റെ ഇടക്കായി വരും. താഴെയുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെങ്കിൽ ഒരു ഫോറസ്റ്റ് ഗാർഡിൻ്റെ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ പോവുകയാണെങ്കിൽ മറക്കരുത്, ഫോറസ്റ്റ് ഗാർഡിൻ്റെ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പെർമിഷൻ വേണം. നല്ലൊരു റിസ്കി ഏരിയ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഓഫ് റോഡ്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും കാറിൽ വരാൻ നിൽക്കരുത്. ഇവിടുന്ന് ജീപ്പിൽ, അല്ലെങ്കിൽ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയ്ക്ക് ഇതിൽ കൂടി പോകാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ജീപ്പ്, ഓട്ടോറിക്ഷ, ബൈക്കിൽ പോകുന്നവരുണ്ട്, അതിലൊക്കെ പോകാൻ പറ്റുള്ളൂ. വെള്ളച്ചാട്ടം കണ്ട ശേഷം ഞങ്ങൾ ചന്ദനക്കാട് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. മറയൂർ സാൻഡൽ ഫോറസ്റ്റ്, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതിർത്തിയിലാണിത് വരുന്നത്.
ആനക്കൽപേട്ടി എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1980 വെച്ച് പിടിപ്പിച്ച ചന്ദന മരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. എല്ലാം ചന്ദന മരമല്ല, അതിൽ ചെറുതായിട്ടുള്ളതുണ്ട്, അത് വേറെ മരങ്ങളാണ്. ഇവിടെ സഞ്ചാരികളൊക്കെ അലോഡാണ്. പിന്നെ കാണാൻ പറ്റിയത് ഇവിടെ ഒരുപാട് മാനുകളെ കാണാൻ പറ്റി. എനിക്ക് ക്യാമറയിൽ അധികം കാണിക്കാൻ പറ്റിയില്ല, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് മാനുകളെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ ചന്ദന മരങ്ങളാണ് കേട്ടോ. ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാന്തല്ലൂരിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വ്ലോഗിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ, സീ യു.